മഹാനായ റബ്ബുൽ ആലമീൻ അവൻ അനുയോജ്യമായ നിലക്ക് രാവിന്റെ അന്ത്യയാമങ്ങളിൽ ഇറങ്ങി വന്നുകൊണ്ട് അവൻ ചോദിക്കും, ഫഹൽ മിൻ സായിലിൻ, ചോദിക്കുന്നവരുണ്ടോ തരാൻ, ഫഹൽ മിൻ മുസ്തഗ്ഫിരിൻ, പാതേ പാപമോചന തരേ റബ്ബേ എന്ന് തേടുന്നവരുണ്ടോ ഞാൻ പുറത്തു തരാം, ഫഹൽ മിൻ തായിബ്, തൗബ ചെയ്യുന്നവരുണ്ടോ ഞാൻ തൗബ സ്വീകരിക്കാമെന്ന് പറയുന്ന നേരത്ത് അതേ ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന നേരത്തൊന്ന് എഴുന്നേറ്റ് ഒരല്പനേരമെങ്കിലും ഒന്ന് നിസ്കരിച്ചു സഹോദര, അവിടുന്ന് പറഞ്ഞില്ലേ അഫ്ഷുസലാം, നിങ്ങൾ സലാമിനെ പ്രചരിപ്പിക്കണേ, വാത്തഴിമുത്താം, നിങ്ങൾ അന്നം കൊടുക്കണേ, ഭക്ഷണം കൊടുക്കണേ, വസല്ലൂബില്ലയിൽ വന്നസുനിയാം, ആളുകളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോ രാത്രി നിങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കണേ, തദ്ഖുലുൽ ജന്നത ബിസലാം, സലാമോടുകൂടി ശാന്തിയോടുകൂടി നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. അതേ ആരാരും അറിയാതെ, ഒരുപക്ഷേ തന്റെ ഭാര്യ പോലും അറിയാതെ, തന്റെ ഭർത്താവ് അറിയാതെ, തന്റെ മക്കളറിയാതെ, ഉപ്പയറിയാതെ, ഉമ്മയറിയാതെ എഴുന്നേറ്റ് ഉളുവെടുത്ത് റബ്ബിന്റെ മുമ്പിൽ കൈകെട്ടി നിന്നുകൊണ്ട് ഓരോ സഹോദരനും ഒന്ന് ഇന്നത്തെ രാത്രി മുതൽക്ക് തന്നെ ഒന്ന് ചോദിക്കാൻ തുടങ്ങുക, എന്ത്? അല്ലാഹുവേ, ജിബ്രീലിന്റെ റബ്ബേ, മീകായിലിന്റെ റബ്ബേ, ഇസ്രാഫീലിന്റെ റബ്ബേ, ലോകം മുഴുവൻ സൃഷ്ടിച്ചവനായ നാഥ, ദൃശ്യവും അദൃശ്യവും ഒരുപോലെ അറിയുന്ന റബ്ബേ, നീയാണല്ലോ സന്മാർഗത്തിലേക്ക് വഴി നടത്തുന്നവൻ, നീയാണല്ലോ സന്മാർഗത്തിലേക്ക് വഴികാട്ടുന്നവൻ. ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് സമൂഹം അഭിപ്രായ വ്യത്യാസത്തിലാണ്, പലരും പലതിന്റെ പേരിലും തർക്കിക്കുകയാണ്, ഇതിനിടയിൽ പലപ്പോഴും ഞാൻ പതറിപ്പോകുന്നു റബ്ബേ. അതുകൊണ്ട് അത്തരം തർക്കമുള്ള വിഷയങ്ങളിൽ ഇന്നക തഹ്ദീ മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം.